എൻ്റെ വീട് മുക്കാട്ടിലാണ്. എൻ്റെ പേര് ചിന്നമ്മ. എനിക്ക് 10-30 കൊല്ലമായി എനിക്ക് അസുഖങ്ങൾ വന്നിട്ട്. ഞാൻ ഈ പട്ടിക്കാട് വന്ന പിന്നെ ഇവിടുത്തെ ഫുഡും എല്ലാം എനിക്ക് വളരെ ഇതായി. എൻ്റെ രോഗം നല്ല സന്തോഷമായി, എനിക്ക് മാറുകയും ചെയ്തു. വേദനയൊന്നും ഇപ്പം ഇല്ല, നല്ല ആശ്വാസമായി, നല്ല സമാധാനം, നല്ല സന്തോഷമുണ്ട് ഇവിടെ വന്നേ. പിന്നെ എനിക്ക് തള്ളവേദനയും ഷുഗറ് പ്രഷറ് 10-30 കൊല്ലമായി. ഞാൻ ഡോക്ടർ റാവുവിൻ്റെ ചികിത്സയിൽ കുറേ നാൾ തിന്നു. പിന്നെ മൈസൂർ പോയി, അവിടെ ചികിത്സിച്ചു. എന്നിട്ടൊന്നും എനിക്ക് കുറവില്ല. ഇവിടെ വന്നേ പിന്നെ എനിക്ക് വളരെ കുറവുണ്ട്. എനിക്ക് ഇവിടുത്തെ ഫുഡ് 2 ദിവസത്തിന് വിഷമമുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കത് നല്ല ഇഷ്ടമായി. ഇവിടുത്തെ ഫുഡിൻ്റെ അനുസരിച്ച് നമ്മുടെ രോഗങ്ങളൊക്കെ മാറി സുഖമായി കിട്ടും. ഇതുപോലെ തന്നെ ഇനി തുടർന്ന് പോയാൽ നമ്മുടെ അസുഖങ്ങളൊക്കെ മാറി കിട്ടും എന്ന് വിശ്വസിക്കുന്നു ഞാൻ.